വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. സുജാത മിക്സർ ഗ്രൈൻഡറിൻ്റെ അൺബോക്സിങ് പ്ലസ് റിവ്യൂ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ MRP വരുന്നത് 6732 ആണ്. ഞാനിത് പർച്ചേസ് ചെയ്തത് ആമസോണിൽ നിന്നാണ്. ആമസോണിൽ പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 5300 ആയിരുന്നു. ഇതിൽ 3 ജാർ മിക്സറാണ് വരുന്നത്. ഇതിൻ്റെ മോഡൽ സൂപ്പർ മിക്സ് ആണ്. ഇതിൻ്റെ നെറ്റ് ക്വാണ്ടിറ്റി വരുന്നത് 1 യൂണിറ്റ്. ഇതിൻ്റെ കണ്ടൻറ്റ് മോട്ടർ യൂണിറ്റ്, ബ്ലെൻഡർ ജാർ, ഡ്രൈ ഗ്രൈൻഡർ ജാർ, ചട്നി ഗ്രൈൻഡർ ജാർ, അങ്ങനെ 3 ജാർസ് ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ മാക്സിമം പവർ കൺസപ്ഷൻ വരുന്നത് 900 വാട്ട്സ് ആണ്. അപ്പോൾ ഇനി ഇത് അൺബോക്സ് ചെയ്യാം. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഇതിൻ്റെ കാറ്റലോഗാണ്. ഇതിലൊരു എക്സ്ട്രാ ഫിറ്റിങ്സ് വരുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് മാറ്റി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു സേഫ് പാക്കിംഗ് ആണ് ഇതിൽ വരുന്നത്. ഇതിൽ 3 ജാർസ് ഇതാണ്. ഇതാണ് ഇതിൽ ബ്ലെൻഡർ ജാറ്. ഇതൊരു ഗ്ലാസ് ടോപ്പ് ജാറ് കൂടിയാണ്. ഇതിലെ ഏറ്റവും വലിയ ജാറ് ഇതാണ്. ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1750 ml ആണ്. നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ജാറാണ്. ഡ്രൈ ഗ്രൈൻഡർ ജാറാണിത്. 1000 ml ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. ദോശ, ഇഡ്ഡലി ബാറ്ററൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നത് ഈ ജാറാണ്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ളൊരു സ്റ്റീൽ ജാറായിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് നല്ല ഫിറ്റായിട്ടും ടൈറ്റായിട്ടും ഇരിക്കുന്നുണ്ട്. ഇതിലെ ഏറ്റവും ചെറിയ ജാറാണിത്, ചട്നി ഗ്രൈൻഡർ ജാർ. ഇതിലെ കപ്പാസിറ്റി വരുന്നത് 400 ml ആണ്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന ജാറാണിത്. ഇതിൻ്റെ ടോപ്പ് നല്ല ഫിറ്റായിട്ടുള്ളതാണ്. ഇതും ഒരു സ്റ്റീൽ ജാറാണ്. ഇതാണ് ഇതിൻ്റെ മോട്ടർ യൂണിറ്റ്. ഇതിൽ ലോ, മീഡിയം, ഹൈ എന്നിങ്ങനെ 3 ഓപ്ഷൻസ് ആണ് വരുന്നത്. ഡയറക്റ്റായി ഹൈ സ്പീഡിലേക്ക് ഇത് നമുക്ക് ഇടാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ വിപ്പ് ബട്ടൺ സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ വയർ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതാണ്. ഇതൊരു 2 മീറ്റർ ആണ് വരുന്നത്. മറ്റ് മിക്സർ ഗ്രൈൻഡറിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ക്ലീനിങ് വളരെ ഈസിയാണ്. ഇതിൻ്റെ ഈ ടോപ്പ് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഫിറ്റ് ചെയ്യാനും വളരെ ഈസിയാണ്. അതുപോലെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, സുജാതയുടെ ഏത് മിക്സർ ഗ്രൈൻഡറിൻ്റെ ജാർസും ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇതിൻ്റെ കാറ്റലോഗിലെ എല്ലാ ഡീറ്റെയിൽസും വളരെ കറക്റ്റായി കൊടുത്തിട്ടുണ്ട്. മറ്റ് മിക്സർ ഗ്രൈൻഡറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ പ്രൈസ് കുറച്ച് ഹൈ ആണ്. എങ്കിലും ഇത് നമുക്കൊരു 10 to 12 ഇയേഴ്സ് വരെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ പ്രൈസിന് നമുക്കൊരു വർത്ത് ആയിട്ടാണ് ഇത് തോന്നുന്നത്. ടു ഇയർ വാറൻറ്റിയാണ് ഇതിന് വരുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.